ഹായ്, ഇന്ന് നമ്മൾ പോകുന്നത് കോടഞ്ചേരി മലബാർ റിവർ ഫെസ്റ്റിവൽ ഇൻ്റർനാഷണൽ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ്. അപ്പോൾ നമ്മൾ ഇതാക്കുന്ന കോടഞ്ചേരി എത്തിയിട്ടുണ്ട്. അവിടെ ഒരുപാട് കച്ചവടക്കാർ, സ്ത്രീകളും കുടുംബശ്രീൻ്റെ വകയായിട്ട് യൂണിറ്റ് ഇട്ട കച്ചവടക്കാരും ഒരുപാട് ഐറ്റംസ് കച്ചവടങ്ങളുണ്ട് കേട്ടോ. പായസം, ചായ, കടികൾ, അച്ചാറുകൾ, ചേന, ചേമ്പ്, കാച്ചിൽ. റോഡിൻ്റെ വലത് ഭാഗത്ത് മാറിയിട്ട് രാത്രിയേക്കുള്ള ഗാനമേളയ്ക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇതാക്കണ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗേറ്റിൽ കൂടെ നമ്മൾ നേരെ നടന്ന് ഈ കയാക്കിങ് നടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വലത് ഭാഗത്ത് ഐസ് വെക്കുന്നൊരു തണ്ട്. ഈ ടൊയോട്ടൻ്റെ പുതിയ വണ്ടിയാട്ടോ. ഈ ടൊയോട്ട ആട്ടോ ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ടൊയോട്ടയും സർവോ ഓയിലും അതെല്ലാം കൂടിയാണ് ഈ സ്പോൺസർ ചെയ്തത്. അവിടെ പോലീസുകാരുണ്ട്, ആംബുലൻസ് ഉണ്ട്, ഫയർ റെസ്ക്യൂസ് ഉണ്ട്. ഇതാക്കണ കയാക്കിങ് ചെയ്ത് ഇവിടെയാണ് ഫിനിഷിങ് വരുന്നത്, ഫിനിഷിങ് പോയിന്റ്. നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് നടന്നു പോയി നോക്കാം. ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്, പോകുന്നുണ്ട്. കയാക്കിങ് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടേക്ക് എത്തുകയാണ്. ഫിനിഷിങ് പോയിന്റിൽ വന്നിട്ട് പിന്നെ ഈ ബോട്ട്, അതായത് ഒരു ഉപയോഗിക്കുന്ന ഈ തോണി പോലത്തെ സാധനം, അതിൻ്റെ പേര് നമുക്ക് അത്ര കറക്റ്റ് അറിയില്ല. നമ്മൾ ഇതുമായിട്ട് ഒരു ഫസ്റ്റിലത്തെ ഒരു പരിപാടിയാണല്ലോ. പക്ഷേ ഈ ഒരു സ്ഥലം അവിടുന്ന് പറയുന്നത് കേരളത്തിൽ ഈ ഒരു ലൊക്കേഷൻ മാത്രമേ ഉള്ളൂ പോലെ നമ്മളെ കോടഞ്ചേരി. നമ്മളാരും അതുകൊണ്ട് വലിയ അറിവിട്ട് ആർക്കോട്ട് ഇതിനെപ്പറ്റി ഇല്ലാനോ. ഇതാക്കണ അതിൻ്റെ മുകളിലാണ് ഇതിന് റെഡ് ബ്ലൂ ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. റെഡ് ബ്ലൂ ടൊയോട്ട. അപ്പം ഇതാക്കണ ഈ സാധനവും പിന്നെ തോണി പോലത്തെ ഇതും പിടിച്ചിട്ട് കോണി കയറി മുകളിൽ പോയി അതിൻ്റെ മുകളിൽ ജമ്പ് ചെയ്തിട്ട് വരികയാണ് പരിപാടി. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഈ പരിപാടി കാണുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വിവരിച്ചു തരാൻ നമുക്കിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾ കാണുന്ന ആൾക്കാർക്ക് അറിയാമായിരിക്കും. ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ, കൂടുതൽ അറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യും. ഏതായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പരിപാടിയാണ്. നമ്മുടെ നാട്ടിൽ അധികം ആർക്കും അറിയില്ലെങ്കിലും ഇത് ഇൻ്റർനാഷണൽ ലെവലുള്ളൊരു പരിപാടിയാണ്. നമ്മുടെ നാട്ടിലെ മലയാളികളൊന്നല്ല നടത്തുന്നത്. അതായത് പുറമെ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ പോയപ്പോൾ നമ്മുടെ മണിപ്പൂർ, കർണാടക, ആസാം, ബീഹാറിലുള്ള ആൾക്കാരാണ്, ഇന്ത്യൻ ആൾക്കാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് 5-6 തീയതികളിൽ വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർ. അതുകൊണ്ടോ അടിപൊളി പരിപാടിയാണ്. നമ്മൾ കാണാത്തൊരു വിധത്തിലുള്ള ഒരു പരിപാടിയാണ്. നമുക്ക് കണ്ടിട്ട് പേടിയാകുന്നുണ്ട് ഒരു ചാട്ടം കണ്ടിട്ട്. ഇത് നമ്മളവിടെ എത്തി നോക്കുമ്പോൾ സെമി ഫൈനലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ 3 ചാടിയിട്ട് നിങ്ങൾ കണ്ടു നോക്കി. നല്ല ഒരു രസം കാണാൻ. അവർക്ക് വെള്ളവും ഒഴുക്കൊന്നും പ്രശ്നമല്ല. ഇത് ഫസ്റ്റിലത്തെ ഒരു ഗേറ്റാണ്. അവിടെ എത്തിയിട്ട് അത് കറങ്ങി വന്നിട്ട് ഇതിനപ്പുറത്തൂടെ പോകണം. അവിടെയാണ് ടാസ്ക്. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. അതാണ് ഫിനിഷിങ് പോയിന്റ്. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ട് ഇതാക്കുന്ന ആളുകൾ സെറ്റായി നിൽക്കുകയാണ്. ഏതായാലും കാണാൻ നല്ല അടിപൊളി ഒരു പരിപാടി, അടിപൊളി രസം. നമ്മളെ ഒരുപാട് നാട്ടുകാരുണ്ട് അവിടെ പോയി നോക്കുമ്പോൾ. ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനെപ്പറ്റി ആർക്കും അറിയില്ല. നമ്മൾ ചോദിക്കാനും ആരെയും കിട്ടിയില്ല. മലയാളീസ് കുറവാണ്. നടത്തു നോക്കാം വേറെ രാജ്യത്തുള്ള ആൾക്കാരാണ്, ഇംഗ്ലീഷുകാരാണ് നടത്തു നോക്കാം. നമ്മളെ വളണ്ടിയർ ആയിട്ട് നമ്മളെ കുറച്ച് മലയാളീസ് ഉണ്ടെങ്കിലും കൂടിയിട്ട് അവരെ ഇതിലാണ് നടത്തുന്നത്, കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതാക്കണം നമ്മൾ നേരെ സ്റ്റേജിൻ്റെ അടുത്ത് വന്ന് നോക്കിയാണ്. അപ്പോൾ ഇതാക്കണം ജസീറും മുന്നെയൊക്കെ അവിടെ അങ്ങനെ വീശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാക്കണ ജസീർ ഇവിടെ വന്നിട്ട് ഇറ്റൊന്ന് വാങ്ങാനുള്ളൊരു പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇറ്റൊന്ന് വേണമെന്നാണ് പറയുന്നത് അവനെ. നമ്മളെ പുഴയിൽ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉറപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ നല്ല വില വേണമെന്ന് പറഞ്ഞപ്പോൾ നൈമെന്ന് പോയി. ഇതുകൊണ്ടോ ഇവർ കളിക്കുന്ന ആൾക്കാർ ഈ സാധനം എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് പോകും. മുകളിൽ നിന്നാണ്. പക്ഷേ അത് ഭയങ്കര ടാസ്ക്കാണ് അതിൻ്റെ മുകളിൽ കയറ്റാന്ന് പറഞ്ഞാൽ. പിന്നെ ആരെങ്കിലും കണ്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്നിട്ട് നല്ലൊരു വ്യൂ നമ്മൾ കിട്ടി ചാടുന്നത്. 4 ആൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് കൂട്ടിമുട്ടുകയും മറിഞ്ഞു പോവുകയും ഒരു ആൾക്ക് തലക്ക് കല്ലിനെ കുത്തുപറ്റിയിട്ട് ഇന്നലെ മുയച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഡേഞ്ചറസ് പരിപാടിയാണ്. പക്ഷേ എന്നാലോ അടിപൊളി പരിപാടിയാണ് കാണാൻ. അങ്ങനെ പരിപാടികളൊക്കെ ഏകദേശം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ പരിപാടികൾ.
അപ്പോൾ ഇവരൊക്കെ വളണ്ടിയർമാരായിട്ടൊക്കെ നമ്മുടെ നാട്ടിലെ ചെക്കന്മാരാണ്. അവരവിടെ നിന്ന് ഓരോരുത്തരെ ഹെൽപ്പ് ചെയ്യാണ് ഈ സാധനമൊക്കെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ നമ്മളിവിടുന്ന് മെല്ലെ റോഡുമേലേക്ക് പോകാനുള്ളൊരു പരിപാടിയായിട്ട് നിൽക്കുകയാണ്. അതാക്കണ ചെറിയൊരു മഴ പെയ്തിരുന്നു. അപ്പോൾ അതാക്കണ ഗാനമേളൻ്റെ ആൾക്കാരൊക്കെ സെറ്റ് ആയി നിൽക്കുന്നുണ്ട്. കടകളിലൊക്കെ ചായ കച്ചവടവും പായസവും ചേനയും കാച്ചിലൊക്കെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ അതാക്കണ